നമസ്കാരം, ഞാൻ ഡോക്ടർ ബിസ്മിത. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് കൂർക്കം വലി എന്ന പ്രശ്നത്തെ എങ്ങനെ നേരിടാം എന്നുള്ള കാര്യമാണ്. ധാരാളം പേർ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ് കൂർക്കം വലി എന്ന് പറയുന്നത്. സ്വന്തമായി അറിയാൻ കഴിയാത്തത് കൊണ്ട് തന്നെ കൊണ്ട് നടക്കുന്നവരും ഒരുപാടുണ്ട്. മറ്റുള്ളവർക്ക് ഇതൊരു ബുദ്ധിമുട്ടായി മാറുകയും അവരിലൂടെ നിങ്ങൾ അറിഞ്ഞ് നിങ്ങൾക്ക് ഇത് മാറ്റണമെന്ന ആഗ്രഹവും ഉണ്ടെങ്കിൽ ധാരാളം ട്രീറ്റ്മെന്റ് ഇതിനു വേണ്ടി അവൈലബിൾ ആണ്. എക്യുപ്മെന്റ്സ് ആയി തന്നെ ആന്റി സ്നോറിംഗ് ഡിവൈസസും ജോ സ്ട്രാപ്പും അവൈലബിൾ ആണ്. കൂടാതെ രാത്രി ഉറങ്ങുന്നതിന് മുന്നേ മൂക്കും വായും നന്നായി വൃത്തിയാക്കിയിട്ട് ഉറങ്ങുന്നതും ഒരു പരിധിവരെ നിങ്ങളുടെ കൂർക്കം വലി കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്നു. കൂർക്കം വലി ഒരിക്കലും ഒരു രോഗമല്ല, അതൊരു അവസ്ഥ മാത്രമാണ്. നിങ്ങൾക്കുണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ എത്രയും വേഗം അത് നിർത്താനുള്ള മാർഗങ്ങൾ സ്വീകരിക്കാൻ ശ്രമിക്കുക. കൂർക്കം വലിയെ കുറിച്ചുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും കാണുക. മറ്റൊരു വീഡിയോയിലൂടെ കാണുന്നത് വരെ ബൈ.